ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ വന്നിരിക്കുന്നത് ചിക്കൻ പോളയുടെ റെസിപ്പിയുമായിട്ടാണ്. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ 200 ഗ്രാം ചിക്കൻ ഞാനിവിടെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് ഇട്ട് വേവിച്ചെടുത്തതാണ്. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് 1 കപ്പ് മൈദ, 3 മുട്ട, 1 കപ്പ് പാല്, ആവശ്യത്തിന് ഉപ്പ്, 1/2 കപ്പ് സൺഫ്ലവർ ഓയിൽ ഇതെല്ലാം ഇട്ട് ഒന്ന് നന്നായി അടിച്ചെടുക്കാം. പാൻ ചൂടായി വരുന്ന സമയത്ത് 2 സവാള കട്ട് ചെയ്തത്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ ചിക്കൻ മസാലപ്പൊടി, നമ്മൾ റെഡിയാക്കി വെച്ച ചിക്കൻ പീസ്, കുറച്ച് കറിവേപ്പില ഇതെല്ലാം ഇട്ട് ഒന്ന് നന്നായി വഴറ്റിയെടുക്കാം. ഒരു പാൻ ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച ബാറ്റർ പകുതിയോളം ഒഴിച്ച് കൊടുക്കാം. ഇനി അതിൻ്റെ നടുവിലായി ചിക്കൻ ഫില്ലിംഗ് ഇട്ടതിന് ശേഷം ബാക്കിയുള്ള ബാറ്റർ ഒഴിച്ച് 15 മിനിറ്റോളം നമുക്ക് മൂടി വെച്ച് കുക്ക് ചെയ്തെടുക്കാം.